ഹായ് ഓൾ, ടുഡേ വി ആർ ഡിസ്കസിംഗ് സോഫ്റ്റ്വെയർ റിക്വയർമെൻറ്റ് അനാലിസിസ്. എന്താണ് സോഫ്റ്റ്വെയർ റിക്വയർമെൻറ്റ് അനാലിസിസ്? സോഫ്റ്റ്വെയർ റിക്വയർമെൻറ്റ് മീൻസ് റിക്വയർമെൻറ്റ് ദാറ്റ് ഈസ് നീഡഡ് ബൈ സോഫ്റ്റ്വെയർ ടു ഇൻക്രീസ് ദ ക്വാളിറ്റി ഓഫ് സോഫ്റ്റ്വെയർ പ്രൊഡക്റ്റ്. നമ്മളൊരു സോഫ്റ്റ്വെയർ പ്രൊഡക്റ്റ് ഉണ്ടാകുമ്പോൾ ഫസ്റ്റ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്? ആ സോഫ്റ്റ്വെയർ പ്രൊഡക്റ്റ്, ഇപ്പോൾ നമ്മളൊരു സോഫ്റ്റ്വെയർ കൊടുക്കുകയാണെങ്കിൽ അത് ഷുഡ് ബി ക്വാളിറ്റി, അത്രയും ക്വാളിറ്റിയുള്ള സോഫ്റ്റ്വെയർ പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെന്നാണ് ഏതൊരു ഡെവലപ്പേഴ്സും ആഗ്രഹിക്കുക. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, എന്തൊക്കെയാണ് ഈ കസ്റ്റമർ പറയുന്ന റിക്വയർമെൻറ്റ്സ്, എത്രത്തോളമാണ് അത് വേർത്ത്, എത്രത്തോളം അത് വേഴ്സ് ആണ്, അങ്ങനെ ഓരോ രീതിയിലും എത്രത്തോളം അവർ കൊണ്ടുവരുന്ന ഒരു റിക്വയർമെൻറ്റ്സ് ഈ ഒരു സോഫ്റ്റ്വെയറിന് ആവശ്യമുണ്ട്, അങ്ങനെ എല്ലാ രീതിയിലും നമ്മളത് എന്ത് ചെയ്യേണ്ടത്, അനലൈസ് ചെയ്യേണ്ടതുണ്ട്. ദീസ് റിക്വയർമെൻറ്റ്സ് ആർ ജനറലി എ ടൈപ്പ് ഓഫ് എക്സ്പെക്ടേഷൻ ഓഫ് യൂസർ ഫ്രം സോഫ്റ്റ്വെയർ പ്രൊഡക്റ്റ് ദാറ്റ് ഇസ് ഇമ്പോർട്ടൻറ്റ് ആൻഡ് നീഡ് ടു ബി ഫുൾഫിൽഡ് ബൈ സോഫ്റ്റ്വെയർ. അപ്പോൾ ഇവിടെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്താണ് യൂസറുടെ എക്സ്പെക്ടേഷൻ. നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടായി കൊടുത്താൽ യൂസർ സാറ്റിസ്ഫൈഡ് ആണല്ലോ. സോ എന്താണ് യൂസറുടെ എക്സ്പെക്ടേഷൻ എന്നാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ റിക്വയർമെൻറ്റ്സ് അവരുടെ കയ്യിൽ നിന്ന് ഗ്യാദർ ചെയ്യുകയും അത് അനലൈസ് ചെയ്തിട്ട് റെക്കഗ്നൈസ് ചെയ്തിട്ട് അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സോഫ്റ്റ്വെയറിനെ ഫുൾഫിൽ ചെയ്യുന്നത്. അനാലിസിസ് മീൻസ് ടു എക്സാമിൻ സംതിങ് ഇൻ അൻ ഓർഗനൈസ്ഡ് ആൻഡ് സ്പെസിഫിക് മാനർ ടു നോ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അബൌട്ട് ഇറ്റ്. ഇവിടെ അനാലിസിസ് എന്നുകൊണ്ട് നമ്മൾ മെയിൻ ചെയ്യുന്നത് നമ്മൾ ആ റിക്വയർമെൻറ്റ്സിനെയൊക്കെ എക്സാമിൻ ചെയ്തുകൊണ്ട് ഒരു ഓർഗനൈസ്ഡ് വേയിൽ, ഒരു സ്പെസിഫിക് വേയിൽ നമുക്ക് എങ്ങനെ അതിനെക്കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഗ്യാദർ ചെയ്യുകയും അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യാം. Therefore, software requirement analysis simply means complete study analyzing describing software requirements so that requirements that are genuine and needed can be fulfilled to solve problem. അപ്പോൾ നമ്മൾ ഈ സോഫ്റ്റ്വെയർ റിക്വയർമെൻറ്റ് അനാലിസിസ് കൊണ്ട് മെയിൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ, നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ആ റിക്വയർമെൻറ്റ്സിനെ കുറിച്ച് സ്റ്റഡി നടത്തണം. എന്നിട്ട് അത് ആവശ്യമുള്ളതാണോ, വേർത്ത് ആണോ, വേഴ്സ് ആണോ, എത്രത്തോളം അതിന് ആവശ്യമുണ്ടെന്നുള്ള അനലൈസിങ് ചെയ്യണം. എന്നിട്ട് എങ്ങനെയൊക്കെയാണ് ആ റിക്വയർമെൻറ്റ്സ് വരുന്നത് ഡിസ്ക്രൈബ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ സോഫ്റ്റ്വെയർ റിക്വയർമെൻറ്റ് അനാലിസിസ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ ഈ സോഫ്റ്റ്വെയർ പ്രൊഡക്റ്റ് ഫുൾഫിൽ ചെയ്യാനും നമ്മൾ എന്തേ രീതിയിലുള്ള ഒബ്ജക്റ്റീവ്സ് ഒക്കെ അച്ചീവ് ചെയ്യാനും പറ്റും. സോ അങ്ങനെ നമ്മൾ ഈ അനലൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് സ്റ്റെപ്പുകളുണ്ട്. എന്തൊക്കെയാണ്, ഫസ്റ്റ് പ്രോബ്ലം റെക്കഗ്നിഷൻ ആണ്, പിന്നെ ഇവാലുവേഷൻ ആൻഡ് സിന്തസിസ്, ഇവിടെ എസ് മാറ്റി എന്നെ ആക്കണ സിന്തസിസ് ആണ്, ഓക്കെ, പിന്നെ മോഡലിംഗ്, പിന്നെ സ്പെസിഫിക്കേഷൻ, പിന്നെ റിവ്യൂ. ഇത്രയും സ്റ്റെപ്സ് ആണ് നമ്മുടെ സോഫ്റ്റ്വെയർ റിക്വയർമെൻറ്റ് അനാലിസിസിനകത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കൺസെപ്റ്റ് ഡിസ്കസ് ചെയ്യാം, പ്രോബ്ലം റെക്കഗ്നിഷൻ. എന്തായിരിക്കും പ്രോബ്ലം റെക്കഗ്നിഷൻ എന്ന് പറഞ്ഞാൽ, എന്താണ് റിക്വയർമെൻറ്റ് എന്നൊന്ന് റെക്കഗ്നൈസ് ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണോ, ഇത് എത്രത്തോളം ആവശ്യമുണ്ട്, ഇത് ഇത് ഈ ഒരു ഫീച്ചർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഗുണം ചെയ്യുമോ, അതല്ല ഈ ഫീച്ചർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇനി അതുകൊണ്ട് എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, റെക്കഗ്നൈസ് ചെയ്തിട്ട് വേണം തുടങ്ങാൻ. ദ മെയിൻ എയിം ഓഫ് റിക്വയർമെൻറ്റ് അനാലിസിസ് ഈസ് ടു ഫുള്ളി അണ്ടർസ്റ്റാൻഡ് മെയിൻ ഒബ്ജക്റ്റീവ് ഓഫ് റിക്വയർമെൻറ്റ് ദാറ്റ് ഇൻക്ലൂഡ് വൈ ഇറ്റ് ഈസ് നീഡഡ്, ഡസ് ഇറ്റ് ആഡ് വാല്യൂ ടു പ്രൊഡക്റ്റ്, വിൽ ഇറ്റ് ബി ബെനിഫിഷ്യൽ, ഡസ് ഇറ്റ് ഇൻക്രീസ് ക്വാളിറ്റി ഓഫ് പ്രൊജക്ട്സ്, ഡസ് ഇറ്റ് വിൽ ഹാവ് എനി അതർ എഫക്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഫസ്റ്റ് ആ റിക്വയർമെൻറ്റ്സിന് അനലൈസ് ചെയ്യുന്നത്. അതായത് എന്തുകൊണ്ടാണ് ഇവർ പറഞ്ഞ ഈ റിക്വയർമെൻറ്റ്, ഇപ്പോൾ നമ്മളൊരു വീടിൻ്റെ പ്ലാൻ വരുകയാണെങ്കിൽ നമുക്കറിയാം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടത്, അത് ആവശ്യമുണ്ട്. വെറുതെ കുറേ കോസ്റ്റ് കൊണ്ടുവരാനോ വെറുതെ കുറേ വർക്ക് ചെയ്യിക്കാനോ ആവരുത് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. സോ എന്താവണം, അത് ആവശ്യമുള്ളതാണോ, അതോ ഇനി ആ ഒരു കണ്ടൻറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റിൻ്റെ വാല്യൂ കൂട്ടുമോ, നമ്മൾ പ്രതീക്ഷയേക്കാൾ അതിൻ്റെ ഒരു വാല്യൂ വരുമോ, അതല്ല വിൽ ഇറ്റ് ബി ബെനിഫിഷ്യൽ, ഈ കാര്യം എത്രത്തോളം ബെനിഫിഷ്യലാവും, അതേപോലെ തന്നെ എത്രത്തോളം ഈ ഒരു കൺസെപ്റ്റ് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ക്വാളിറ്റി കൂട്ടും, അതുപോലെ എത്രത്തോളമാണ് ഇതിൻ്റെ എഫക്റ്റ് വരുന്നത്, അങ്ങനെ ഓരോ ലെവലിലും ഡിഫറെൻ്റ് ഡൈമെൻഷനിൽ നമ്മളിതിങ്ങനെ എവാലുവേറ്റ് ചെയ്യണം, ഇതിങ്ങനെ റെക്കഗ്നൈസ് ചെയ്യണം, അങ്ങനെയാണോ ഇങ്ങനെയാണോ ഓരോ ഏരിയയിൽ നമ്മൾ അതിനുള്ള ലോജിക്ക് നമുക്ക് വേണം. ഓൾ ദീസ് പോയിൻറ്റ്സ് ആർ ഫുള്ളി റെക്കഗ്നൈസ്ഡ് ഇൻ പ്രോബ്ലം റെക്കഗ്നീഷൻ സോ ദാറ്റ് റിക്വയർമെൻറ്റ്സ് ദാറ്റ് ആർ എസെൻഷ്യൽ ക്യാൻ ബി ഫുൾഫിൽ ടു സോൾവ് ദ ബിസിനസ് പ്രോബ്ലം. സോ നമ്മൾ എല്ലാ പോയിൻറ്റ്സിൽ നിന്നുകൊണ്ട് നമ്മുടെ പ്രോബ്ലത്തെ, നമ്മുടെ റിക്വയർമെൻറ്റ്സിനെ, എന്താണ് കസ്റ്റമർക്ക് വേണ്ടത് അതിനെല്ലാ ഡൈമെൻഷനിൽ നിന്നും നമുക്ക് ഫോളോ ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ പ്രോബ്ലംസൊക്കെ സോൾവ് ചെയ്ത് കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇവാലുവേഷൻ ആൻഡ് സിന്തസിസ് ആണ്. ഇവാലുവേഷൻ മീൻ ജഡ്ജ്മെൻറ്റ് അബൌട്ട് സംതിങ് വെതർ ഇറ്റ് ഈസ് വർത്ത് ഓർ നോട്ട്. നമ്മൾ ഈ ഒരു കൺസെപ്റ്റ് വേർത്ത് ആണോ അല്ലയോ എന്നുള്ള ജഡ്ജ് ചെയ്യാനാണ് ഇവാലുവേഷൻ ചെയ്യുന്നത്. സിന്തസിസ് മീൻസ് ടു ക്രിയേറ്റ് ഓർ ഫോം സംതിങ്. അപ്പോൾ ഇവാലുവേഷൻ്റെ ബേസിൽ നമുക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ കൺസെപ്റ്റുകൾ ഫോം ചെയ്ത് കൊണ്ടുവരികയും ചെയ്യണം. ഹിയർ ആർ സം ടാസ്ക് ആർ ഗിവൺ ദാറ്റ് ഈസ് ഇമ്പോർട്ടൻറ്റ് ഇൻ ദ ഇവാലുവേഷൻ ആൻഡ് സിന്തസിസ് ഓഫ് സോഫ്റ്റ്വെയർ റിക്വയർമെൻറ്റ്. ഇവിടെ കുറച്ച് എന്തുണ്ട് ടാസ്കുകളുണ്ട്, എങ്ങനെയാണ് ഇവാലുവേഷൻ ചെയ്യേണ്ടത്, സിന്തസിസ് കൊണ്ടുവരേണ്ടതെന്നൊക്കെയുള്ള കൺസെപ്റ്റുകൾ.
ഫസ്റ്റ് എന്താണ്, ടു ഡിഫൈൻ ഓൾ ഫങ്ഷൻസ് ഓഫ് സോഫ്റ്റ്വെയർ ദാറ്റ് ആർ നെസസറി. നെസസറി ആയിട്ടുള്ള എല്ലാ ഫങ്ഷൻസും അതിനെ ഡിഫൈൻ ചെയ്യുക. കാരണം നമ്മൾ കുറേ എക്സ്ട്രാ അതിൻ്റെ ബെനിഫിഷ്യലിനൊക്കെ വേണ്ടി ആഡ് ചെയ്യാൻ നോക്കുമ്പോൾ ഇപ്പുറത്ത് അതിൻ്റെ നെസസറി ഫീച്ചേഴ്സൊക്കെ വിട്ടു പോകാമെന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ കംപ്ലീറ്റ് ഫ്ലോ. സോ അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ വരാൻ പറ്റില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നെസസറി ആയിട്ടുള്ള ഫങ്ഷൻസൊക്കെ ഡിഫൈൻ ചെയ്യണം. നെക്സ്റ്റ്, ടു ഡിഫൈൻ ഓൾ ഡാറ്റ ഒബ്ജെക്ട്സ് ദാറ്റ് ആർ പ്രസൻറ്റ് എക്സ്റ്റേണലി ആൻഡ് ആർ ഈസിലി ഒബ്സർവബിൾ. അതേപോലെ തന്നെ ഡാറ്റ ഒബ്ജെക്ട്സിനെ ഡിഫൈൻ ചെയ്യണം, എന്തൊക്കെയാണ് എക്സ്റ്റേണലി പ്രസൻറ്റ് ആയിട്ടുള്ള ഡാറ്റ ഒബ്ജെക്ട്സ്, അതേപോലെ ഈസിലി ഒബ്സർവബിൾ ആയിട്ടുള്ള ഡാറ്റ ഒബ്ജെക്ട്സിനെയൊക്കെ ഡിഫൈൻ ചെയ്യുക. ടു ഇവാലുവേറ്റ് ദാറ്റ് ഫ്ലോ ഓഫ് ഡാറ്റ ഇസ് വർത്ത് ഓർ നോട്ട്. നമ്മൾ ഈ ഡാറ്റ ഫ്ലോ നോക്കുമ്പോൾ നമുക്കറിയാം ഇത് എത്രത്തോളം ഈ ഒരു സോഫ്റ്റ്വെയർ പ്രൊഡക്റ്റിന് ആവശ്യമാണ്, വേർത്ത് ആണ്, അതല്ല ഇത് വേർസ് ആണ് എന്നൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊന്ന് ഇവാലുവേറ്റ് ചെയ്യുക ഫ്ലോ ഓഫ് ഡാറ്റനെ. പിന്നെ ടു ഫുള്ളി അണ്ടർസ്റ്റാൻഡ് ഓവറോൾ ബിഹേവിയർ ഓഫ് സിസ്റ്റം ദാറ്റ് മീൻസ് ഓവറോൾ വർക്കിംഗ് ഓഫ് സിസ്റ്റം. അതേപോലെ തന്നെ ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഓവറോൾ ബിഹേവിയർ എങ്ങനെയാണ്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓവറോൾ വർക്കിംഗ് നടക്കുന്നത്, അങ്ങനെ ഒരു രീതിയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക ഫുള്ളി ഒരു എന്താ പറയുക മൈൻഡ് കൊണ്ട് ഇങ്ങനെ കണക്ക് കൂട്ടുമല്ലോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ഫുള്ളി അണ്ടർസ്റ്റുഡ് ആയിരിക്കാം. നെക്സ്റ്റ്, ടു ഐഡൻറ്റിഫൈ ആൻഡ് ഡിസ്കവർ കൺസ്ട്രെയിൻസ് ദാറ്റ് ആർ ഡിസൈൻ. പിന്നുള്ളത് നമ്മളിതിനകത്ത് വരുന്ന കൺസ്ട്രെയിൻസിനെയൊക്കെ ഡിസ്കവർ ചെയ്യുക, ഐഡൻറ്റിഫൈ ചെയ്യുക. ലാസ്റ്റ് എന്താണ്, ടു ഡിഫൈൻ ആൻഡ് എസ്റ്റാബ്ലിഷ് ക്യാരക്ടർ ഓഫ് സിസ്റ്റം ഇൻ്റർഫേസ് ടു ഫുള്ളി അണ്ടർസ്റ്റാൻഡ് ഹൗ സിസ്റ്റം ഇൻ്ററാക്ട് വിത്ത് ടു ഓർ മോർ കമ്പോണൻസ് ഓർ വിത്ത് വൺ അനദർ. എങ്ങനെയാണ് ഈ ഒരു സിസ്റ്റം ഇൻ്ററാക്ട് ചെയ്യുന്നത്, രണ്ട് കമ്പോണൻസ് ആവട്ടെ അതിൽ കൂടുതലാവട്ടെ ഇനി അവർ തമ്മിലാവട്ടെ, എങ്ങനെയാണ് സിസ്റ്റം ഓരോ ഏരിയയുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇൻ്ററാക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ ഈ ബ്രാഞ്ചിങ് ചെയ്യുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ഡിഫൈൻ ചെയ്ത് കൊണ്ടുവരാൻ കഴിയണം. അപ്പോൾ നമ്മൾക്കൊക്കെ ഡിഫൈൻ ചെയ്ത് കൊണ്ടുവന്നു, ഇവാലുവേറ്റ് ചെയ്തതനുസരിച്ച് നമ്മൾ ഒരു ഫോം ക്രിയേറ്റ് ചെയ്ത് മൊത്തത്തിലെല്ലാം ഡിഫൈൻ ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള സ്റ്റെപ്പാണ് മോഡലിംഗ്. ആഫ്റ്റർ കംപ്ലീറ്റ് ഗ്യാതറിംഗ് ഓഫ് ഇൻഫർമേഷൻ ഫ്രം എബൌട്ട് അസ്, ഈ ഒരു കംപ്ലീറ്റ് ഗ്യാതറിങ്ങിന് ശേഷം ഫങ്ഷണൽ ആൻഡ് ബിഹേവിയർ മോഡൽ ആർ എസ്റ്റാബ്ലിഷ്ഡ് ആഫ്റ്റർ ചെക്കിംഗ് ഫങ്ഷൻ ആൻഡ് ബിഹേവിയർ ഓഫ് സിസ്റ്റം. നമ്മുടെ സിസ്റ്റത്തിൻ്റെ ബിഹേവിയർ മോഡലും ഫങ്ഷണൽ മോഡലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊണ്ടുവരണം യൂസിങ് ഡൊമെയിൻ മോഡൽ ദാറ്റ് നോൺ ആസ് കൺസെപ്ഷൽ മോഡൽ. നിങ്ങൾ ആർ ഡി ബി എംസിലൊക്കെ പഠിച്ചിട്ടുണ്ടാകും കൺസെപ്ഷൽ മോഡലൊക്കെ. സോ അതിൻ്റെയൊക്കെ ബേസിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെയൊക്കെ ഒരു ഫങ്ഷണൽ മോഡൽ എങ്ങനെയാണ് വരുന്നത്, ബിഹേവിയർ മോഡൽ എങ്ങനെയാണ്, ആ രീതിയിലൊന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അവിടെയാണ് മോഡലിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് കിടക്കുന്നത്. നെക്സ്റ്റ് ആണ് സ്പെസിഫിക്കേഷൻ. ദ സോഫ്റ്റ്വെയർ റിക്വയർമെൻറ്റ് സ്പെസിഫിക്കേഷൻ ദാറ്റ് ഈസ് SRS, വിച്ച് മീൻസ് ടു സ്പെസിഫൈ ദ റിക്വയർമെൻറ്റ് വെതർ ഇറ്റ് ഈസ് ഫങ്ഷണൽ ഓർ നോൺ ഫങ്ഷണൽ ഷുഡ് ബി ഡെവലപ്ഡ്. നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്ന സ്പെസിഫിക്കേഷനാണ്. ഈ റിക്വയർമെൻറ്റ്സൊക്കെ എത്രത്തോളം ഫങ്ഷണലാണ്, നോൺ ഫങ്ഷണലാണ്, എത്രത്തോളം ഇതിനകത്ത് വേർത്താണെന്നൊക്കെ ഉള്ളത് ഈ ഒരു സ്പെസിഫിക്കേഷനിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനിയാണ് സോഫ്റ്റ്വെയർ റിക്വയർമെൻറ്റ് സ്പെസിഫിക്കേഷൻ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കും എത്രത്തോളമാണ് ഓരോന്നിൻ്റെയും നീഡ് വരുന്നത്, യൂസ് വരുന്നത്, ഫങ്ഷൻസ് വരുന്നത് എന്നുള്ളതൊക്കെ. നെക്സ്റ്റ് റിവ്യൂ. അപ്പോൾ നമ്മൾ SRS ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞു, നമുക്കറിയാം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ റിക്വയർമെൻറ്റ് വേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് സ്പെസിഫൈ ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു. ലാസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതൊക്കെ ഒന്ന് റിവ്യൂ ചെയ്യാണ്, ടു ചെക്ക് വെതർ ഇറ്റ് ക്യാൻ ബി ഇംപ്രൂവ്ഡ് ഓർ നോട്ട് ആൻഡ് മസ്റ്റ് ബി റിഫൈൻഡ് ടു മേക്ക് ബെറ്റർ ആൻഡ് ഇൻക്രീസ് ക്വാളിറ്റി. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യും SRS ഒക്കെ ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ നമ്മൾ നിങ്ങളൊരു പ്രൊജക്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഡോക്യുമെൻറ്റേഷനിലെ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുക, അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും ആ ഡോക്യുമെൻറ്റേഷനകത്ത്, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്തത്, നെക്സ്റ്റ് ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്. സോ അത് കണ്ടാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് ഇന്ന ഇന്ന മിസ്റ്റേക്കുകളുണ്ട്, ഇന്ന ഇന്ന രീതിയിൽ അത് ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. സോ ഇത്ര രീതിയിലൊക്കെ അത് ചെയ്ത് റിഫൈൻ ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമേ ഒന്നുകൂടെ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകളായുമുള്ള അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അത് ത്രൂ ആണ് കിട്ടുക. സോ ഈ റിവ്യൂ സ്റ്റേജാണ് നമ്മൾ വീണ്ടും അതിനകത്തുള്ള ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്യണോ, ഒന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്യണോ, ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. സോ ഇത്രയും ടാസ്കുകളാണ് നമ്മുടെ റിക്വയർമെൻറ്റ് അനാലിസിസിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇതോടുകൂടി നമ്മുടെ റിക്വയർമെൻറ്റ് അനാലിസിസ് കഴിഞ്ഞു. ഇത് പറഞ്ഞാൽ ഏറ്റവും ബേസിക് സ്റ്റെപ്പാണ്, നമ്മൾ സ്റ്റെപ്പാണ് നമ്മുടെ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റിൻ്റെ ഏറ്റവും ബേസിക്കായുള്ള റിക്വയർമെൻറ്റിൻ്റെ ഏരിയയിൽ. അവിടെ നമ്മളിപ്പോൾ എന്ത് ചെയ്തിട്ടുള്ളൂ, ആ കൺസെപ്റ്റുകളൊക്കെ നമ്മളിങ്ങനെ ആദ്യം ഒന്ന് പഠിച്ചു, അണ്ടർസ്റ്റാൻഡ് സ്റ്റഡി ചെയ്തു, എന്നിട്ട് നമ്മൾ അതിൻ്റെ ബേസിൽ ഓരോ കാര്യങ്ങൾ ഡിഫൈൻ ചെയ്ത് കൊടുത്തു, പിന്നെ നമ്മളതൊക്കെ മോഡൽ ചെയ്ത് കൊടുത്തു, കഴിഞ്ഞിപ്പോൾ റിവ്യൂ ചെയ്ത് നിൽക്കണം, ഇനിയാണ് ബാക്കി പ്രോസസ്സുകളൊക്കെ നടക്കുന്നത്. ഓക്കെ, സോ നമുക്ക് ഇൻ സ്പെസിഫിക്കേഷനൊക്കെ നെക്സ്റ്റ് ക്ലാസ്സിലെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്ത് നോട്ട്സൊക്കെ എഴുതിയെടുക്കുക. പിന്നെ ചില കൺസെപ്റ്റുകളൊക്കെ കേൾക്കുമ്പോൾ സിമ്പിളാണ്, ഇതൊക്കെ അത്രയേ ഉള്ളൂ, നോട്ടൊന്നും എഴുതണ്ടല്ല എന്നൊക്കെ തോന്നാം. പക്ഷേ എക്സാമിന് വരുമ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ മൊത്തത്തിൽ കൺഫ്യൂഷൻ വരുമ്പോൾ. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ്ങിൻ്റെ കൺസെപ്റ്റുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓരോന്നോരോന്നും എടുക്കുമ്പോൾ സിമ്പിളാണ്, നമുക്ക് റിയൽ ലൈഫായിട്ടൊക്കെ നന്നായിട്ട് മാച്ച് ചെയ്യാനൊക്കെ കഴിയുന്ന ഓരോ കൺസെപ്റ്റായിരിക്കും. പക്ഷേ എക്സാമിന് വരുമ്പോൾ നമ്മൾ അത്രയും സിമ്പിളാക്കി നെഗ്ലക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ബുദ്ധിമുട്ട് അവിടെ വരും കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവാം. ഓക്കെ, താങ്ക് യു.